special Amma's HerbChicken ready. Joint family ആണല്ലേ? ഏയ് ഒക്കെ ഇവിടെ തന്നെ. Good job. Thanks. Hello everyone. ഇന്ന് നമുക്കൊരു ഔട്ട്ഡോർ ആയാലോ? ഞങ്ങളുടെ മൂത്ത മോൻ നാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അതേപോലെ അമ്മ വിവേകിൻ്റെ അമ്മയും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ജബൽ ജയ്സിൽ പോവുകയാണ്. UAE-യിലെ വൺ ഓഫ് ദി ടോളസ്റ്റ് മൗണ്ടൻ ആണത്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ടായാലോ? Guys, let's rock it. അങ്ങനെ ജബൽ ജയ്സ് എത്താറായിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്റ്റേജിൽ ഇനിയും കാണാം. ഇതൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വന്നൂടായിരുന്നു, ഇവിടെ കിടന്ന് കാണിക്കണമായിരുന്നു. അത് ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ കൊള്ളില്ല. അതാണ് എന്താണ് കഴിഞ്ഞില്ലേ? റെഡിയാവും. അപ്പൊ നമ്മൾ ഷൂട്ടിന് റെഡി ആവണ്ടേ? റെഡി ആയിക്കോളൂ. അങ്ങനെ മലമുകളിൽ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാം സെറ്റ് ചെയ്തു. ഇനി ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നത്തെ സ്പെഷ്യൽ ഒരു ഹെർബ് ചിക്കൻ ആണ്. ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് എല്ലാം ഹെർബ്സ് ആണ്. കുളമാവുന്നോ? കാറ്റ്, നല്ല കാറ്റ്. ഇപ്പൊ ഇവിടെ 17 degrees Celsius ആണ് ടെമ്പറേച്ചർ. അറൌണ്ട് 5 o'clock. പറഞ്ഞോ. എന്താന്ന് പറഞ്ഞേ? ഹെർബ്സ് വെച്ചിട്ടുള്ള ഒരു ചിക്കൻ ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ. കാറ്റടിച്ചു കൊണ്ടുപോയില്ലേ? അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ്, എന്തൊക്കെയാണ് ആദ്യം വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ പിന്നെ നമ്മുടെ ബാർബിക്യൂടെ കാര്യം വല്ലതും പറഞ്ഞോ? ആ പുറകിലെ ബാർബിക്യൂവിന്റെ സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. എന്താണിത്? ഗ്രിൽ ഫിഷിന്റെ ഇൻഗ്രീഡിയൻസ് ചിക്കൻ്റെ ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അതിൽ നിന്ന് 1-2 കാര്യങ്ങൾ ഇല്ല. ഉള്ളിയില്ല, തക്കാളി ഇല്ല, ബാക്കിയെല്ലാം അത് തന്നെയാണ്. ഇതൊരു സ്പെഷ്യൽ ഗ്രീൻ പെപ്പർ ഗ്രിൽ ഫിഷാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ചിക്കൻ്റെ തുടങ്ങാം. ചിക്കൻ 1/2 kg ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു മീഡിയം സൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് സവോള, 2 സവോള, മീഡിയം സൈസ് സവോള. 1.5 ടീസ്പൂൺ ഇഞ്ചിയാണ്. പിന്നെ വെളുത്തുള്ളി, 4 അല്ലി, പച്ച തക്കാളി. ഇതിനകത്ത് ഹെർബ്സ് എന്ന് പറയുമ്പോൾ എല്ലാം ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പാലക് 3 എണ്ണം. ഇത് പനിക്കൂർക്ക, നമ്മുടെ വീട്ടിൽ ഓൾമോസ്റ്റ് മലയാളികളുടെ വീടുകളിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്. നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഇലയും കൂടിയാണിത്. പനിക്കൂർക്ക 2 ഇല. പിന്നെ ബേസൽ ലീഫ്. പിന്നെ പച്ച കുരുമുളക് 3 കതിര്. റോസ്മേരി 1 പിഞ്ച്. ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കിട്ടും. പിന്നെ ഉലുവയുടെ ഇല, അതും 1 പിഞ്ച്. മിൻറ്റ് ലീവ്സ് 2 ടേബിൾ സ്പൂൺ. മല്ലിയില അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ. മല്ലിയിലയും മിൻറ്റ് ലീവ്സും ഒരേ ക്വാണ്ടിറ്റി തന്നെയാണ്. കറിവേപ്പില ആവശ്യത്തിന്. പിന്നെ ലെമൺ, 1/2 ലെമൺ. പിന്നെ കാന്താരി, ഇതൊരു 3 എണ്ണം. 3 or 4 എരിവ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പച്ചക്കാന്താരി കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉണക്കക്കാന്താരി എടുത്തത്. വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ. ഉപ്പ് ആവശ്യത്തിന്. ഇനി നമ്മൾ ഈ ഇലകളെല്ലാം കൂടെ നമ്മളൊന്ന് ചതച്ചെടുക്കണം. ചതച്ചിട്ട് ഇതിൻ്റെ പകുതി അങ്ങ് മാറ്റണം. പകുതി എന്നിട്ട് ചിക്കൻ വേവിക്കുമ്പോൾ അതിൽ ഇടാനുള്ളതാണ്. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അമ്മയാണ്. അമ്മയുടെ സ്വയം കണ്ടുപിടിക്കലാണ് ഇതൊക്കെ. അപ്പോൾ അമ്മ വേറൊരു ചാനലിന് വേണ്ടി ഇത് കൊടുക്കാനിരുന്നതാണ്. ഇപ്പോൾ കറി ആൻഡ് സ്പൈസസ് തുടങ്ങിയപ്പം അതെനിക്ക് കിട്ടി. അപ്പം നമുക്കിത് തുടങ്ങാം. ഇപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. വെള്ളം തിളച്ചു.
അതിലേക്കൊന്ന് പാലക്കൊന്ന് ഇട്ട് ഇങ്ങോട്ട് എടുക്കാം. തിളച്ച വെള്ളത്തിലിട്ടിട്ട് എടുക്കുകയാണ്. ഇനി നമുക്ക് ചിക്കൻ വേവിക്കാൻ വെക്കണം. ഈ പാലക്കിൻ്റെ വെള്ളം, ബാക്കിയുള്ള വെള്ളം നമ്മൾ ഈ ചിക്കനിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിപ്പോൾ കാണിച്ച ഇലകളെല്ലാം കൂടെ ഒന്ന് ചതച്ച് വെച്ചതാണ്, അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ചിക്കൻ ഒരു 2 വിസിൽ കേൾപ്പിക്കണം. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുക്കർ അവിടെ ചിക്കൻ വേവാണ്. ആ സമയത്ത് മീൻ ഒന്ന് ഗ്രില്ല് ചെയ്യാൻ വെക്കാം. നമ്മൾ ചിക്കൻ 2 വിസിലൊക്കെ കഴിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് അടുത്ത് എന്താണ് ചെയ്യാൻ നോക്കാം. നമ്മൾ ഇനി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റണം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി കൂടെ വഴറ്റാനിടാം. Raghav, how is the grilled fish? Getting ready? How's the view, Raghav? Good. It's beautiful. ഇഞ്ചി ഉള്ളി എല്ലാം ഒന്ന് വഴണ്ടു. നമുക്കിതിലേക്ക് സവാള ഇടാം. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. Rishi, put some good music, please. ഓക്കെ. ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ പച്ച തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴണ്ട് വരുമ്പം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഇതൊരു 5 മിനിറ്റ് നമുക്ക് വഴറ്റാം. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ടൊമാറ്റോയും ഉള്ളിയും എല്ലാം ഒന്ന് വഴണ്ട് വന്നു. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടാം. Raghav, grilled fish? Yeah, it's ready. Ready? Looks awesome, no? We're gonna have a blast with it, okay? It's nice. This is your green pepper grilled fish. അങ്ങനെ നമ്മൾ മഞ്ഞളിട്ടു. ഇതിലേക്ക് പാലക്ക, നമ്മൾ വേവിച്ച് വെച്ച പാലക്കില്ലേ അതും കൂടി ഇടുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മാറ്റി വെച്ച ഇലകൾ, ചതച്ച ഇല പകുതി മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അതും കൂടെ ഇതിലേക്ക് ഇടാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ഇപ്പോൾ എല്ലാം വെന്ത് എല്ലാം റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. നമുക്കതൊന്ന് ചിക്കൻ ഒന്ന് ഇതിലേക്ക് ഇടാം. ഇത് നമ്മൾ 2 സ്റ്റീം കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ട ചിക്കനായിരുന്നു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. Amma, how's grilled fish? Yeah, very good, very tasty. Hachi, check out Amma's grilled fish and tell me if it's good, okay? How is it? Nice. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വഴറ്റാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം, ഇളക്കി നോക്കണം, അടി പിടിക്കാതെ. സ്ലോ കുക്കിംഗ് ആണത്. സ്ലോ കുക്കിംഗ് ആണ്. എത്ര നേരം എടുക്കും? 20 മിനിറ്റ്സ് എടുക്കുമോ? 15 മിനിറ്റ്സ്, 10 to 15 മിനിറ്റ്സ് എടുക്കും. ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അവിടെ അപ്പോൾ നമ്മുടെ പിള്ളേരൊന്ന് സർജറി ചെയ്യണോ ഫിഷിൻ്റെ? ഡാ നമുക്ക് കയറാതെ അടിക്കുകയാണോ ഒന്ന്? ആ, ഹൗ ഇസ് ഇറ്റ് രഞ്ജു? ഹൗ ഇസ് ദ ഫിഷ്? കഴിച്ചോക്ക്. ഹൗ ഇസ് ഇറ്റ് രഞ്ജു? ചിക്കൻ അവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കൊടമ്പുളി ഇട്ട് വെച്ച ചെമ്മീൻ കറിയാണ്. ഇതൊന്ന് ചൂടാക്കാൻ വെക്കാം. അടുപ്പത്ത് തന്നെയാണ് വെക്കുന്നത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞു.
ഇതെന്തായെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? വെള്ളം എല്ലാം ഒന്ന് ചിക്കനിലേക്ക് പിടിച്ചു. ഇനിയൊരു 10 മിനിറ്റ് കൂടെ ഒക്കെ ഇരിക്കേണ്ടി വരും. നമുക്കിത് തുറന്ന് വെച്ചിട്ട്, ചിക്കനെല്ലാം ഒന്ന് വെന്തതല്ലേ, ഇനി തുറന്ന് വെച്ചൊരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വഴട്ടിയെടുക്കാം. What's cooking there? Prawns. Yes, it's a beautiful kodampulita prawns curry. This is special for Achama. Climate is also very good. Yeah, it's 14 degrees Celsius, but it's not really very chill. I think the wind is not there, right? അങ്ങനെ നമ്മളിത് വഴട്ടാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയും എൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ തൂവാം. It smells so nice. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം. നമ്മുടെ ഹെർബ് ചിക്കൻ ഇവിടെ റെഡി. Special Amma's HerbChicken ready. സഞ്ചാരി നീ സഞ്ചാരി ഞാൻ ഈ യാത്രയിൽ സഞ്ചാരി നീ സഞ്ചാരി ഞാൻ എന്നെന്നും ജോയിന്റ് ഫാമിലി ആണല്ലേ? ഏയ് ഒക്കെ ഇവിടെ തന്നെ. ആ Good job. താങ്ക്സ്. സഞ്ചാരി നീ സഞ്ചാരി ഞാൻ ഈ യാത്രയിൽ സഞ്ചാരി നീ സഞ്ചാരി ഞാൻ എന്നെന്നും Come on, see, passing on shit. That would be the rap.